ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ. ഇന്നത്തെ ട്രെൻഡിങ് അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തലസ്ഥാനത്തെ വിവിധ തിയേറ്ററുകളിലായി ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുള്ള സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ വൈറലായത് തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ച ഇന്തോനേഷ്യൻ സിനിമയായ സാത്താൻ സ്ലേവ് 2 എന്ന ഹൊറർ ചിത്രമാണ്. അതിന്റെ പ്രദർശനം കാണാൻ ഏകദേശം 4000 ആളുകൾ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രാത്രിയിൽ 12 ഷോ. വളരെ ഭയപ്പെടുത്തുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് കണ്ടു കഴിഞ്ഞവരൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ വളരെ മികച്ച അഭിപ്രായവുമായിരുന്നു ചിത്രത്തിന് കിട്ടിയത്. എന്നാൽ ഇത് വൈറലാകാൻ കാരണം ആ ചിത്രം കണ്ട ശേഷം ഒരു യുവാവ് അവിടെ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. അമാനുഷ്യ ശക്തിയിൽ നിന്ന് രക്ഷ നേടാനായി ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറുന്ന കുടുംബത്തെ അത് വിടാതെ വീണ്ടും ആ കുടുംബത്തെ പിന്തുടരുകയും അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. വളരെ മികച്ച ഹൊറർ സൗണ്ട് എഫക്ട്സ് ആണ് ചിത്രത്തിന്റേതെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഫുട്ബോൾ ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. AIFF, അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ, അടുത്ത വരുന്ന 25 ഒരു പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിനെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള റോഡ് മാപ്പും പ്ലാനിങ്ങും എല്ലാം തയ്യാറായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയുടെ പോലും ജനസംഖ്യയില്ലാത്ത ക്രൊയേഷ്യ പോലുള്ള രാജ്യങ്ങൾ ഫുട്ബോൾ വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ വരെയൊക്കെ എത്തുമ്പോൾ നമ്മുടെ 120 ജനങ്ങളുള്ള ഇന്ത്യ ഫുട്ബോളിൽ എവിടെയാണെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. ഇംഗ്ലണ്ടിലൊക്കെ ചെയ്യുന്നത് പോലെ നല്ല ഫുട്ബോൾ അക്കാദമികൾ തുടങ്ങി അടുത്ത ജനറേഷൻ ഫുട്ബോളേഴ്സിനെങ്കിലും ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് അടുത്ത 25 കൊണ്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ടീമായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നുള്ളതാണ്. അടുത്ത അപ്ഡേറ്റ് ഒരു വിവാദത്തെ പറ്റിയുള്ളതാണ്. പത്താൻ എന്ന ഷാറൂഖ് ഖാൻ മൂവിയിലെ ബേഷറം രംഗ് എന്ന് പറയുന്നൊരു ഗാനം ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. ദീപിക പടുക്കോണിന്റെ ഹോട്ട് ഡാൻസ് പെർഫോമൻസ് കൊണ്ട് വൈറലാവുകയാണ് ആ ഗാനം. എന്നാൽ ഇപ്പോൾ ഉണ്ടായ വിവാദം എന്തെന്നാൽ VHP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ ഗാനത്തെയും അതുപോലെ തന്നെ പത്താൻ മൂവിയെയും ബോയ്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ സോങ്ങിന്റെ അവസാന ഭാഗത്ത് ദീപിക പടുക്കോൺ ധരിക്കുന്ന ഒരു കാവി കളറുള്ള ഡ്രസ്സാണ് ഇപ്പോൾ വിവാദമായത്. ബേഷറം രംഗ് അഥവാ ലജ്ജയില്ലാത്ത നിറമായി കാവ്യയെ എടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ വിവാദമുണ്ടായിരിക്കുന്നത്. എന്നാൽ സോങ്ങിൽ ആ വരി വരുമ്പോഴല്ല ആ ഡ്രസ്സ് കാണിക്കുന്നത്, ആ ഗാനത്തിന്റെ അവസാന ഭാഗത്തോടെയാണ്. എന്നിരുന്നാലും ഇതൊരു സില്ലി ആയിട്ടുള്ള വിവാദമായിട്ടാണ് ആരാധകർ കാണുന്നത്. 3-4 ഇടവേളയ്ക്ക് ശേഷം ഷാറുഖ് ഖാൻ തിരിച്ചു വരുന്ന ചിത്രമാണ് പത്താൻ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന അർജന്റീനൻ കളിക്കാരൻ ജൂലിയൻ അൽവാരസിന്റെ വീഡിയോയെ പറ്റിയുള്ളതാണ്. ക്രൊയേഷ്യയുമായിട്ടുള്ള സെമി ഫൈനലിൽ താരമായത് ജൂലിയൻ അൽവാരസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ ടൈമിലെ ആ വീഡിയോയിൽ അദ്ദേഹത്തിനോട് തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുന്നതാണെന്നും അതുപോലെ തന്നെ തൻ്റെ ഏറ്റവും വലിയ ആരാധനാപാത്രം ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് മെസ്സി ആണെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ വൈറലാകാൻ കാരണം സെമി ഫൈനലിൽ ജൂലിയൻ അൽവാരസ് 2 നേടിയിരുന്നു. അതുപോലെ തന്നെ മെസ്സി എടുത്ത പെനാൽറ്റി കിക്ക് നേടിക്കൊടുത്തതും ജൂലിയൻ അൽവാരസ് തന്നെയായിരുന്നു. അടുത്ത അപ്ഡേറ്റ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്ന ഒരു വ്യത്യസ്തമായ ലോഞ്ച് ഇവൻ്റാണ്. മറ്റൊരു ഫിലിം ഇൻഡസ്ട്രിയിലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ 3 വേണ്ടി ഒറ്റ ട്രെയിലർ ലോഞ്ച് ഇവന്റ് ആയിരുന്നു ഇവർ നടത്തിയത്. അതിന്റെ ഉദ്ഘാടകനായി എത്തിയത് നമ്മുടെ സ്വന്തം മമ്മൂട്ടിയായിരുന്നു. മാളികപ്പുറം, ചാവേർ എന്നീ സിനിമകളുടെ ട്രെയിലർ ലോഞ്ചും അതുപോലെ തന്നെ 2018 വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി ഇറക്കിയ 2018 എന്ന ചിത്രത്തിന്റെ ടീസർ ലോഞ്ചുമായിരുന്നു ആ വേദിയിൽ നടന്നത്. യുവതാരങ്ങൾക്കൊപ്പം ട്രെയിലർ ലോഞ്ചിനെത്തിയ മമ്മൂട്ടിയുടെ ചിത്രവും വൈറലായിരുന്നു. ഒരു പക്ഷേ ആ ഫോട്ടോയിലുള്ളവരെക്കാളൊക്കെ യങ്ങായി നിൽക്കുന്ന 71 മമ്മൂട്ടി. അടുത്ത അപ്ഡേറ്റ് ക്രിക്കറ്റിന്റെ ലോകത്തു നിന്നാണ്. നമ്മുടെ വൈസ് ക്യാപ്റ്റനായ KL രാഹുലിന്റെ വിവാഹം ഉടനെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ബോളിവുഡ് ആക്ടറായ സുനിൽ ഷെട്ടിയുടെ മകൾ അതിയ ഷെട്ടിയാണ് വധു. ഇരുവരും കുറച്ചധികം വർഷങ്ങളായി തന്നെ പ്രണയത്തിലായിരുന്നു. അതുപോലെ തന്നെ മുംബൈയിലെ ബാൻഡ്രയിൽ സ്വന്തമാക്കിയ ആഡംബര വീട്ടിൽ ഇരുവരും ഒരുമിച്ചാണ് താമസവും. സുനിൽ ഷെട്ടിയുടെ ഖണ്ഡാലയിലെ ഫാം ഹൗസിൽ വെച്ച് അടുത്ത വർഷം തന്നെ ഇരുവരുടെയും വിവാഹം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്ത അപ്ഡേറ്റ് മുകേഷ് അംബാനി ആഴ്സണൽ ഫുട്ബോൾ ക്ലബ്ബ് സ്വന്തമാക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. കുറച്ചുനാൾ മുമ്പ് വന്ന വാർത്ത എന്തെന്നാൽ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡോ അതുപോലെ തന്നെ വിൽക്കാൻ വെച്ചിരുന്ന മറ്റൊരു ക്ലബായ ലിവർപൂളോ സ്വന്തമാക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മാനേജ്മെന്റ് ഇത് നിരസിച്ചിരുന്നു. ഇപ്പോൾ ആഴ്സണൽ ടീം സ്വന്തമാക്കാൻ മുകേഷ് അംബാനി ഒരുങ്ങുന്നതിന് കാരണം അദ്ദേഹത്തിന്റെ മകനാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ആകാശ് അംബാനി ആഴ്സണലിന്റെ വലിയൊരു ഫാനാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനും ഇതൊരു വലിയ ഉണർവായിരിക്കും. പ്രത്യേകിച്ച് ISL പോലുള്ള ടൂർണമെന്റിൽ വളരെയധികം ഇൻട്രസ്റ്റ് കാണിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അടുത്ത അപ്ഡേറ്റ് ക്രിസ്റ്റഫർ നോളന്റെ നെക്സ്റ്റ് ഫിലിമിനെ പറ്റിയുള്ളതാണ്. അദ്ദേഹത്തിന്റെ സിനിമകളെന്ന് പറയുന്നത് സിനിമാ പ്രേമികൾ എന്നും ഉറ്റുനോക്കുന്നവയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ഫിലിമായ ഓപ്പൺഹൈമറിന് വേണ്ടി CGI ഉപയോഗിക്കാതെ ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ന്യൂ മെക്സിക്കോയിൽ നടന്ന ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ ടെസ്റ്റിംഗ് ആയിരുന്നു അത്. അതിനെ വീണ്ടും യാതൊരു വിഷ്വൽ എഫക്ട്സും ഇല്ലാതെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ക്രിസ്റ്റഫർ നോലൻ. തന്റെ ചിത്രങ്ങളിൽ VFX വളരെ കുറച്ചുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ എഫക്ട്സിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് ക്രിസ്റ്റഫർ നോലൻ. അദ്ദേഹത്തിന് തന്നെ ബാറ്റ്മാൻ മൂവിയായ ഡാർക്ക് നൈറ്റിൽ ഒരു ഹോസ്പിറ്റൽ എക്സ്പ്ലോഷനും ഇതുപോലെ ചെയ്തിരുന്നു. കൂടാതെ ടെനന്റ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പ്ലെയിൻ ആക്സിഡന്റും അദ്ദേഹം യഥാർത്ഥമായി തന്നെ ചിത്രീകരിച്ചിരുന്നു.
ഒരു ബിൽഡിങ്ങിലേക്ക് റിയൽ പ്ലെയിൻ തന്നെ ഇടിച്ചു കയറ്റിയായിരുന്നു അദ്ദേഹം അത് ചിത്രീകരിച്ചത്. കൂടാതെ ഇൻസെപ്ഷൻ എന്ന മൂവിയിൽ ഒരു ബിൽഡിംഗ് റൊട്ടേറ്റ് ചെയ്യുന്ന സീനും അദ്ദേഹം റിയൽ ആയിട്ട് തന്നെ റീക്രിയേറ്റ് ചെയ്തിരുന്നു. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷാറൂഖ് ഖാന്റെ വൈറലായ ഒരു വീഡിയോയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അദ്ദേഹം മക്കയിൽ ഉംറ ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ ഫോട്ടോസും ഒക്കെ വൈറലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഖത്രയിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. മുഖം മറച്ച അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും വൈഷ്ണോദേവിയുടെ മല കയറുന്ന വീഡിയോയും വൈറലായിരുന്നു. എന്നാൽ ഒരുപാട് പേർ ഇത് മുസ്ലിം മതാചാര പ്രകാരം തെറ്റാണെന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉന്നയിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ആരാധകർ അവർക്കെതിരെ കടുത്ത മറുപടിയുമായി തിരിച്ചു വന്നു. അദ്ദേഹം എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന വ്യക്തിയാണെന്നും ഇത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും ആരാധകർ പറഞ്ഞു. അടുത്ത അപ്ഡേറ്റ് ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ പറ്റിയുള്ളതാണ്. അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിവറേജസ് കമ്പനിയായ അനോഷർ ബുചിൻബേയുമായിട്ട് പാർട്ണർഷിപ്പിലായി എന്നാണ് പുതിയ അപ്ഡേറ്റ്. അതിലൂടെ ഇന്ത്യയിൽ ഒരു പുതിയ വോഡ്ക ബ്രാൻഡ് അദ്ദേഹം ലോഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നും പറയപ്പെടുന്നു. മാത്രവുമല്ല, താൻ ആദ്യമായി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ചിത്രത്തിന്റെ പണിപ്പുരയിൽ കൂടിയാണ് ആര്യൻ ഖാൻ. സ്ക്രിപ്റ്റ് പൂർത്തിയായി എന്ന് അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ചെയ്തിരുന്നു. ഷാറൂഖ് ഖാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് സെലിബ്രിറ്റികളും ആര്യൻ ഖാന് ആശംസകൾ നേർന്നു. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിതീഷ് തിവാരി എന്ന ഡയറക്ടർ സംവിധാനം ചെയ്യുന്ന രാമായണ ചിത്രത്തിലൂടെ സായ് പല്ലവി സീതയായി എത്താൻ പോകുന്നു എന്നുള്ളതാണ്. തുടക്കത്തിൽ ദീപിക പടുക്കോണ്ണായിരുന്നു ഈ ഒരു വേഷം ഓഫർ ചെയ്തിരുന്നത്. പിന്നീടാണ് സായ് പല്ലവിയിലേക്ക് ആ ചിത്രത്തിന്റെ ടീം എത്തിയത്. രാവണനായി ഹൃതിക് റോഷൻ എത്തുമെന്നും അതുപോലെ തന്നെ റാമായിട്ട് രൺബീർ കപൂർ എത്തുമെന്നുമാണ് പറയുന്നത്. ഇപ്പോൾ സായ് പല്ലവിയുടെ സീതാ വേഷം മാത്രമാണ് കൺഫേം ആയിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് 2020 ഇടംകൈ സ്വിംഗ് ബോളിംഗുമായി ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച ടി നടരാജന്റെ ബയോപിക് വരുന്നു എന്നുള്ളതാണ്. തമിഴിലെ യുവ സൂപ്പർ താരം ശിവകാർത്തികേയനായിരിക്കും നടരാജന്റെ വേഷം ചെയ്യുക എന്നാണ് പറയപ്പെടുന്നത്. വളരെ ദരിദ്രമായ ഒരു കുടുംബ സാഹചര്യത്തിൽ നിന്ന് തന്റെ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് ഇന്ത്യൻ ടീമിൽ എത്തിച്ചേർന്ന ഒരു കളിക്കാരനാണ് ടി നടരാജൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ട്രെൻഡിങ് അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട, അതുപോലെ തന്നെ ചാനൽ പുതുതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം, അതൊരിക്കും ബൈ.